ഹലോ, ഗുഡ് മോർണിംഗ്. രാവിലെ ഞാൻ ഇവിടുത്തെ കാലാവസ്ഥ മഴയാണ്, നല്ല കാറ്റുണ്ട്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും. നല്ല കാറ്റുണ്ട്, മഴയാണ്, നല്ല തണുപ്പാണ്. പിന്നെ നല്ല ഇങ്ങനെ മൂടിക്കെട്ട് നിൽക്കില്ലേ, അങ്ങനെ നിൽക്കുന്ന കാലാവസ്ഥ. അങ്ങനെ രാവിലെ വീണ്ടും ഇടുക്കി നല്ല സുന്ദരിയായി, മഴയൊക്കെ പെയ്ത് തണുത്ത്. അതാണ് ഇടുക്കി നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുകയാണ്. മൊത്തത്തിൽ അല്ല കേട്ടോ, ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് നല്ല തണുപ്പാണ്. ഒരു ഹിൽസ് ഏരിയ ആണല്ലോ, അപ്പം നല്ല തണുപ്പും ഒക്കെ ഉണ്ട്. അത് മോസ്റ്റ്ലി എല്ലാ ദിവസവും ഉള്ളതാണ്, പക്ഷെ മഴ പെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലാണ്. മഴ ഉള്ള സമയത്ത് നല്ല തണുപ്പാണ്. നോർമലി ഇത് കൂളായിട്ടുള്ള പ്ലേസ് തന്നെയാണ്, വലിയ ഹീറ്റൊന്നും ഇല്ല നമുക്ക്. അങ്ങനെ ചൂടോ മറ്റുള്ള സ്ഥലത്തൊക്കെ ഭയങ്കര ചൂടെടുക്കുമ്പോൾ നമുക്കിവിടെ കൂളിങ്ങാണ്. പക്ഷെ മഴ സമയത്ത് നല്ല തണുപ്പാണ്. സ്വെറ്ററൊക്കെ യൂസ് ചെയ്ത് നമ്മൾ അങ്ങനെ നല്ല അടിപൊളി കാലാവസ്ഥയല്ലേ. രാവിലെ 10 മണിയായേ, പക്ഷെ കാലാവസ്ഥ നോക്കി എങ്ങനെയാണെന്ന്